വെറും 12,90,000 രൂപയ്ക്ക് മാസം 3 ലക്ഷം രൂപ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് മെഷീനുടെ അത്ഭുത ലോകമായ ലുലു എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന മലയാള മനോരമയുടെ മെഷീൻ എക്സ്പോയിൽ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് സാധാരണക്കാരായ ഒരാൾക്ക് അവരുടെ വീട്ടിൽ തന്നെ അവരുടെ ഷെഡ് ഒരു 600 സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ സ്വന്തമായി ഫാക്ടറി നിർമ്മിച്ച് അവിടെ പ്രൊഡക്ഷൻ ചെയ്ത് മാർക്കറ്റിലേക്ക് സാധനം കൊടുത്ത് 60 ട്രേ ഒരു ദിവസം 60 ട്രേ വിറ്റ് കഴിഞ്ഞാൽ 100% മാസം 3 ലക്ഷം രൂപ സമ്പാദിക്കാൻ പറ്റും. ഓൾറെഡി ഇന്ത്യയിൽ 21 സ്റ്റേറ്റിൽ 220 ഫാക്ടറി ഞങ്ങൾ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് പുറത്ത് ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, മലേഷ്യ തുടങ്ങിയ 5 രാജ്യങ്ങളിലും പ്രൊഡക്റ്റ് ഉണ്ട്. അതുപോലെ ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ വെറൈറ്റീസ്. ഏകദേശം 100-ൽ കൂടുതൽ ഫ്ലേവേഴ്സ് അവൈലബിൾ ആണ്.